Hello friends, welcome back to my channel Study Botany. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് സ്ട്രക്ചറൽ ഓർഗനൈസേഷൻ ഇൻ ആനിമൽസ് എന്ന +1 സുവോളജി ചാപ്റ്ററിനെ കുറിച്ചാണ്. സോ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോ ആണ്. ഈ വീഡിയോയിൽ നമ്മൾ ഈ ചാപ്റ്റർ എങ്ങനെയാണ് പഠിക്കാൻ പോകുന്നത് അതിന്റെ ഒരു ബ്രീഫ് ആയിട്ടുള്ള ഒരു ഔട്ട്ലുക്ക് ആണ് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. നമ്മൾ കഴിഞ്ഞ കുറച്ച് വീഡിയോസിലായിട്ട് എങ്ങനെയാണ് ലോകത്തുള്ള ഓർഗാനിസംസിനെ ക്ലാസിഫൈ ചെയ്തിട്ടുള്ളതെന്ന് പഠിച്ചു. അതിനുശേഷം അതിൽ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു ക്ലാസിഫിക്കേഷൻ ആയിരുന്നു 5 കിങ്ഡം ക്ലാസിഫിക്കേഷൻ. 5 കിങ്ഡം ക്ലാസിഫിക്കേഷൻ എന്താണെന്ന് പഠിച്ചു. ഈ 5 കിങ്ഡം ക്ലാസിഫിക്കേഷനിൽ തന്നെ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള 2 ഗ്രൂപ്പുകളാണ് പ്ലാന്റ് കിങ്ഡം ആൻഡ് ആനിമൽ കിങ്ഡം. പിന്നീട് വരുന്ന ചാപ്റ്റേഴ്സിൽ നമ്മൾ എന്താണ് പ്ലാന്റ് കിങ്ഡം, എന്താണ് ആനിമൽ കിങ്ഡം എന്ന് ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചു. അതിനുശേഷം എന്താ ചെയ്തത്, ഈ പ്ലാന്റ് കിങ്ഡത്തിലെ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഗ്രൂപ്പ്, അതായത് ഫ്ലവറിംഗ് പ്ലാന്റ്സ്, അതിന്റെ മോർഫോളജി, അനാട്ടമി എല്ലാം ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചു. ഇനി നമുക്ക് പഠിക്കാനുള്ളത് എന്താ, ആനിമൽ കിങ്ഡത്തിലെ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഗ്രൂപ്പ്, അതായത് കോഡേറ്റ. ഇനി നമുക്ക് പഠിക്കാനുള്ളത് കോഡേറ്റയെ കുറിച്ചാണ്. അപ്പം ഈ ഒരു ചാപ്റ്ററിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കോഡേറ്റയിലുള്ള ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഗ്രൂപ്പാണ് വെർട്ടിബ്രേറ്റ. അപ്പം നമ്മൾ ഈ ഒരു ചാപ്റ്ററിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് വെർട്ടിബ്രേറ്റയെ കുറിച്ചാണ്. ഇതുകൂടാതെ തന്നെ ഇനി നെക്സ്റ്റ് വരുന്ന ചാപ്റ്റേഴ്സിൽ ഈ വെർട്ടിബ്രേറ്റയിൽ തന്നെ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഹ്യൂമൻസിനെ കുറിച്ചാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഹ്യൂമൻസിന്റെ ഡിഫറെന്റ് ഓർഗൻസിനെ കുറിച്ച്, എങ്ങനെയാണ് ഈ ഓർഗൻസ് ഒക്കെ വർക്ക് ചെയ്യുന്നത്, അതിന് പുറകിലുള്ള ഫിസിയോളജി, അനാട്ടമി, അതെല്ലാം നമ്മൾ ഇനി വരുന്ന +1 ചാപ്റ്റേഴ്സിൽ ഓരോന്നായിട്ട് ഡിസ്കസ് ചെയ്യും. സോ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന സ്ട്രക്ചറൽ ഓർഗനൈസേഷൻ ഇൻ ആനിമൽസ് എന്ന ചാപ്റ്ററിൽ നമ്മൾ വെർട്ടിബ്രേറ്റയെ കുറിച്ചാണ് പഠിക്കുന്നത്. വെർട്ടിബ്രേറ്റയുടെ സ്ട്രക്ചറൽ ഓർഗനൈസേഷനെ കുറിച്ചാണ് പഠിക്കുന്നത്. സോ ഈ ഒരു ചാപ്റ്റർ എന്ന് പറയുന്നത് വളരെ ലോങ് ആയിട്ടുള്ളൊരു ചാപ്റ്റർ ആയിരുന്നു. പക്ഷേ സിലബസ് ചേഞ്ച് ചെയ്തപ്പം ഇതിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ എടുത്തു കളഞ്ഞു. ഇപ്പം വളരെ കുറച്ച് ടോപ്പിക്സ് മാത്രമുള്ള ഒരു സിമ്പിൾ ചാപ്റ്റർ ആയിട്ട് ഈ സ്ട്രക്ചറൽ ഓർഗനൈസേഷൻ ഇൻ ആനിമൽസ് മാറി. സോ നമുക്ക് ഇനി ഈ ടെക്സ്റ്റ് ബുക്കിൽ എന്തൊക്കെ കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത് നോക്കാം. സോ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഓർഗാനിസംസിനെ കുറിച്ചാണ് നമ്മൾ ഈ ചാപ്റ്ററിൽ ഡിസ്കസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ യൂണിസെല്ലുലാർ ഓർഗാനിസംസ് ഒന്നും നമ്മൾ ഡിസ്കസ് ചെയ്യുന്നില്ല. മൾട്ടി സെല്ലുലാർ ഓർഗാനിസം ആണ് നമ്മുടെ ടോപ്പിക് ഓഫ് ഡിസ്കഷൻ. സോ യൂണിസെല്ലുലാർ ഓർഗാനിസംസിന്റെ പ്രത്യേകത എന്താ, അവരുടെ ബോഡിയിലുള്ള എല്ലാ ഫങ്ഷൻസും പെർഫോം ചെയ്യുന്നത് ഈ ഒരു സിംഗിൾ സെല്ല് കൊണ്ടായിരിക്കും. അതായത് ഡൈജഷൻ, റെസ്പിറേഷൻ, റീപ്രൊഡക്ഷൻ, ഈ എല്ലാ ഫങ്ഷൻസും ഇവർ ഈ ഒരു സിംഗിൾ സെല്ല് കൊണ്ട് പെർഫോം ചെയ്യും. എന്നാൽ മൾട്ടി സെല്ലുലാർ ഓർഗാനിസം കേസിൽ എന്താ ഡിഫറൻസ്, ഇവർക്ക് ഓരോ ഫങ്ഷൻസ് പെർഫോം ചെയ്യുന്നതിന് വേണ്ടിയിട്ടും ഡിഫറെന്റ് ഗ്രൂപ്പ് ഓഫ് സെൽസ് കാണാൻ പറ്റും. ദാറ്റ് ഈസ് ഇൻ ദ കോംപ്ലെക്സ് ബോഡി ഓഫ് എ മൾട്ടി സെല്ലുലാർ ആനിമൽസ് ദ സെയിം ബേസിക് ഫങ്ഷൻസ് ആർ ക്യാരിഡ് ഔട്ട് ബൈ ഡിഫറെന്റ് ഗ്രൂപ്പ് ഓഫ് സെൽസ് ഇൻ എ വെൽ ഓർഗനൈസ്ഡ് മാനർ. ഫോർ എക്സാമ്പിൾ ഹൈഡ്ര എന്ന് പറയുന്നത് വളരെ മൈന്യൂട്ട് ആയിട്ടുള്ള ഓർഗാനിസം ആണ്. പക്ഷെ യൂണിസെല്ലുലാർ ഓർഗാനിസം അല്ല, മൾട്ടി സെല്ലുലാർ ഓർഗാനിസം ആണ്. ഇങ്ങനെ ഈ ഹൈഡ്രയിൽ ഡിഫറെന്റ് ഫങ്ഷൻസ് പെർഫോം ചെയ്യുന്നതിന് വേണ്ടി ഡിഫറെന്റ് സെൽസിന്റെ കൂട്ടം അല്ലെങ്കിൽ ഡിഫറെന്റ് സെൽസിന്റെ ഗ്രൂപ്പുകളായിട്ടായിരിക്കും കാണാൻ പറ്റുന്നത്. ഇങ്ങനെയുള്ള ഓരോ ഗ്രൂപ്പിലും തൗസൻഡ്സ് ഓഫ് സെൽസ് കാണാൻ പറ്റും. ഇപ്പം ഒരു കോംപ്ലെക്സ് ഓർഗാനിസം, ഫോർ എക്സാമ്പിൾ ഹ്യൂമൻസ് എടുക്കുകയാണെങ്കിൽ ഹ്യൂമൻസിന്റെ ബോഡിയിൽ ഓരോരോ ഫങ്ഷൻസ് പെർഫോം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് മില്യൺസ് ഓഫ് ഗ്രൂപ്പ് ഓഫ് സെൽസ് കാണാൻ പറ്റും. പക്ഷേ ഈ ഗ്രൂപ്പ് ഓഫ് സെൽസിൽ നമ്പേഴ്സിൽ വ്യത്യാസം ഉണ്ടാവും. ഹൈഡ്രയിൽ തൗസൻഡ്സ് ഓഫ് സെൽസ് ആണ് ഒരു ഫങ്ഷൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതെങ്കിൽ ഹ്യൂമൻസിൽ മില്യൺസ് ഓഫ് സെൽസ് ചേർന്നിട്ടായിരിക്കും ഈ സെയിം ഫങ്ഷൻ പെർഫോം ചെയ്യുന്നത്. അപ്പം ഇങ്ങനെയുള്ള ഈ ഓരോ ഗ്രൂപ്പിനെയും പറയുന്ന പേരാണ് ടിഷ്യൂ. മലയാളത്തിൽ ഇതിനെ കല എന്ന് പറയും. സോ ടെക്സ്റ്റ് ബുക്കിൽ ഈ ടിഷ്യൂസിന് ഒരു ഡെഫിനിഷൻ കൊടുത്തിട്ടുണ്ട്. ദാറ്റ് ഈസ് എ ഗ്രൂപ്പ് ഓഫ് സിമിലർ സെൽസ് അലോങ് വിത്ത് മൾട്ടിസെല്ലുലാർ സബ്സ്റ്റൻസസ് പെർഫോം എ സ്പെസിഫിക് ഫംഗ്ഷൻ. സച്ച് ആൻ ഓർഗനൈസേഷൻ ഈസ് കോൾഡ് ടിഷ്യൂ. അപ്പം ഒരു ടിഷ്യൂ ആയിരിക്കണമെങ്കിൽ അതിന്റെ പ്രത്യേകത എന്തൊക്കെയായിരിക്കും, സിമിലർ ടൈപ്പ് ഓഫ് സെൽസ് ആയിരിക്കും. അതുകൂടാതെ തന്നെ അതിൽ ഇന്റർസെല്ലുലാർ സബ്സ്റ്റൻസ് കാണാൻ പറ്റും. കൂടാതെ തന്നെ അവർ ഒരു സ്പെസിഫിക് ഫംഗ്ഷൻ ആയിരിക്കും പെർഫോം ചെയ്യുന്നത്. അപ്പം ഇങ്ങനെയുള്ള ഈ ഒരു ഓർഗനൈസേഷൻ ആയിരിക്കും ടിഷ്യൂ എന്ന് പറയുന്നത്. സോ നമ്മൾ അനാട്ടമി ഓഫ് ഫ്ലവറിംഗ് പ്ലാന്റ്സിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. പ്ലാന്റ്സിനിടയിലായിട്ട് ഇന്റർസെല്ലുലാർ സ്പേസ് ആയിരിക്കും കാണാൻ പറ്റുന്നത്. എന്നാൽ ആനിമൽസിൽ സെല്ലിനിടയിൽ സ്പേസ് അല്ല കാണാൻ പറ്റുന്നത്, ഇന്റർസെല്ലുലാർ സബ്സ്റ്റൻസസ് ആയിരിക്കും കാണാൻ പറ്റുന്നത്. നമുക്ക് പഠിക്കാനുള്ളത് ഈ ടിഷ്യൂ ലെവൽ മുതലുള്ള കാര്യങ്ങളാണ്. അതായത് ഈ സിമിലർ ടൈപ്പ് ഓഫ് സെൽസ് ചേർന്നിട്ട് ടിഷ്യൂ ഫോം ചെയ്യുന്നു. ഇങ്ങനെ ഡിഫറെന്റ് ടൈപ്പ് ഓഫ് ടിഷ്യൂസ് ചേർന്നിട്ട് ഓർഗൻ ഫോം ചെയ്യുന്നു. ഇങ്ങനെ ഫോം ചെയ്തിട്ടുള്ളതിൽ ഒരേ ഫംഗ്ഷൻ പെർഫോം ചെയ്യുന്നതിന് വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന ഓർഗൻസ് എല്ലാം ചേർന്നിട്ട് ഓർഗൻ സിസ്റ്റം ഫോം ചെയ്യുന്നു. ഡിഫറെന്റ് ടൈപ്പ് ഓഫ് ഓർഗൻ സിസ്റ്റംസ് ചേർന്നിട്ട് ഒരു ഓർഗാനിസം ഫോം ചെയ്യുന്നു. സോ നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്യുന്നത് ടിഷ്യൂവിനെ കുറിച്ചാണ്. സോ ഈ ലോകത്തുള്ള എല്ലാ ഓർഗാനിസംസിനെയും ഉണ്ടാക്കിയിരിക്കുന്നത്, ദാറ്റ് ഈസ് ഒരു ബ്ലൂ വെയിൽ മുതൽ ഒരു ബേർഡ് വരെ ഇങ്ങനെയുള്ള ഡിഫറെന്റ് ലെവൽ ഓഫ് ഓർഗാനിസംസിനെ എല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത് 4 ഡിഫറെന്റ് ടൈപ്പ് ഓഫ് ടിഷ്യൂസ് ചേർന്നിട്ടാണ്. ദാറ്റ് ഈസ് ഓൾ കോംപ്ലെക്സ് ആനിമൽസ് കൺസിസ്റ്റ് ഓഫ് ഓൺലി 4 ബേസിക് ടൈപ്പ് ഓഫ് ടിഷ്യൂസ്.
അപ്പം ഇത് ഏതൊക്കെ ടിഷ്യൂസ് ആണെന്ന് ടെക്സ്റ്റ് ബുക്കിൽ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടില്ല, പക്ഷെ ഇനി വരുന്ന ടോപ്പിക്കിൽ അത് ഏതൊക്കെയാണെന്ന് പറയുന്നുണ്ട്. എപ്പിത്തീലിയൽ ടിഷ്യൂ, കണക്റ്റീവ് ടിഷ്യൂ, മസ്കുലർ ടിഷ്യൂ ആൻഡ് ന്യൂറൽ ടിഷ്യൂ. സോ ഇങ്ങനെയുള്ള ഈ ഡിഫറെന്റ് ടൈപ്പ് ഓഫ് ടിഷ്യൂസ് ഒരു സ്പെസിഫിക് പ്രൊപ്പോർഷനിലും പാറ്റേണിലും ഓർഗനൈസ് ചെയ്തിട്ടാണ് ഓരോ ഓർഗൻസും ഫോം ചെയ്യുന്നത്. അതായത് എല്ലാ ഓർഗൻസിലും തന്നെ ഈ ഡിഫറെന്റ് ടൈപ്പ് ഓഫ് ടിഷ്യൂസ് കാണാൻ പറ്റും, പക്ഷെ അതിൽ ഓരോന്നും ഓരോ പ്രൊപ്പോർഷനിലും പാറ്റേണിലും ഒക്കെ ആയിട്ടായിരിക്കും അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ ഈ ടിഷ്യൂസ് ചേർന്നിട്ടാണ് നമ്മുടെ സ്റ്റൊമക്, ലങ്സ്, ഹാർട്ട്, കിഡ്നി ഇതെല്ലാം ഫോം ചെയ്തിട്ടുള്ളത്. സോ ഇങ്ങനെയുള്ള ഡിഫറെന്റ് ടിഷ്യൂസ് ചേർന്നിട്ടാണ് ഓർഗൻസ് ഫോം ചെയ്യുന്നത്. ഇങ്ങനെ സെയിം ഫംഗ്ഷൻ പെർഫോം ചെയ്യുന്ന ഓർഗൻസ്, ഫോർ എക്സാമ്പിൾ സ്റ്റൊമക്, ലാർജ് ഇൻറ്റസ്റ്റൈൻ, സ്മോൾ ഇൻറ്റസ്റ്റൈൻ, ഇതെല്ലാം ഡിഫറെന്റ് ഓർഗൻസ് ആണ്. പക്ഷെ ഈ എല്ലാ ഓർഗൻസും തന്നെ ഹെൽപ്പ് ചെയ്യുന്നത് ഏത് ഫംഗ്ഷൻ പെർഫോം ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്? ഡൈജഷൻ. അതുകൊണ്ട് തന്നെ ഈ സെയിം ഫംഗ്ഷൻ പെർഫോം ചെയ്യുന്ന ഓർഗൻസ് എല്ലാം ചേർന്നിട്ട് ഡൈജസ്റ്റീവ് സിസ്റ്റം എന്ന ഓർഗൻ സിസ്റ്റം ഫോം ചെയ്യുന്നു. ഇതുപോലെ തന്നെ മറ്റൊന്നാണ് റെസ്പിറേറ്ററി സിസ്റ്റം. ഇങ്ങനെയുള്ള ഒരുപാട് ഓർഗൻ സിസ്റ്റംസ് ചേർന്നിട്ടാണ് നമ്മൾ ഹ്യൂമൻ പോലെയുള്ള ഒരു കോംപ്ലക്സ് ഓർഗാനിസം ഫോം ചെയ്യുന്നത്. ദാറ്റ് ഈസ് വെൻ 2 or more organs perform a common function by their physical and chemical interaction, they together form organ system. രണ്ടിൽ കൂടുതൽ ഓർഗൻസ് അവരുടെ ഫിസിക്കൽ ഓർ കെമിക്കൽ ഇന്ററാക്ഷനിലൂടെ സെയിം ഫംഗ്ഷൻ പെർഫോം ചെയ്യുന്നുണ്ടെങ്കിൽ ഇത്തരം ഓർഗൻസ് ചേർന്നിട്ടാണ് ഒരു ഓർഗൻ സിസ്റ്റം ഫോം ചെയ്യുന്നത്. സോ നമ്മൾ പഠിച്ചു, ഒരു യൂണിസെല്ലുലാർ ഓർഗാനിസത്തിന് എല്ലാ ഫംഗ്ഷൻസ് പെർഫോം ചെയ്യുന്നതിന് വേണ്ടിയിട്ടും ആ ഒരു സിംഗിൾ സെല്ലാണ് ഹെൽപ്പ് ചെയ്യുന്നതെങ്കിൽ മൾട്ടി സെല്ലുലാർ ഓർഗാനിസത്തിൽ ഓരോ ഫംഗ്ഷൻസ് പെർഫോം ചെയ്യുന്നതിന് വേണ്ടിയിട്ടും ഡിഫറെന്റ് ഓർഗൻ സിസ്റ്റംസ് കാണാൻ പറ്റും. പക്ഷെ ഈ ഓർഗൻ സിസ്റ്റത്തിലെ ഓരോ ഓർഗൻസിനും ഈ ഓർഗൻസിൽ കാണപ്പെടുന്ന ഓരോ ടൈപ്പ് ഓഫ് ടിഷ്യൂസിനും ഈ ടിഷ്യൂവിൽ കാണപ്പെടുന്ന ഓരോ സെൽസിനും സെപ്പറേറ്റ് ഫംഗ്ഷൻസ് ഉണ്ടായിരിക്കും. ദാറ്റ് ഈസ് ഓർഗൻ സിസ്റ്റം സ്പ്ലിറ്റ് അപ്പ് ദ വർക്ക് ഇൻ എ വേ ദാറ്റ് എക്സിബിറ്റ് ഡിവിഷൻ ഓഫ് ലേബർ ആൻഡ് കോൺട്രിബ്യൂട്ട് ടു ദ സർവൈവൽ ഓഫ് ദ ബോഡി ആസ് എ ഹോൾ. അപ്പം ഇങ്ങനെയുള്ള ഓരോരോ സെൽസും മുടങ്ങാതെ പണിയെടുക്കുന്നതുകൊണ്ടാണ് നമ്മളെ പോലുള്ള ഓർഗാനിസംസ് സർവൈവ് ചെയ്യുന്നത്. സോ ഇപ്പം നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് ഈ വരുന്ന ഓർഗൻ ആൻഡ് ഓർഗൻ സിസ്റ്റം എന്ന ടോപ്പിക്കിൽ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. അതിൽ പ്രത്യേകിച്ച് ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയുന്നില്ല. നമുക്ക് എക്സ്ട്രാ ആയിട്ട് ഇതിൽ നിന്ന് കിട്ടുന്ന ഒരു പോയിന്റ് എന്ന് പറയുന്നത് എല്ലാ ഓർഗാനിസത്തിനെ ഉണ്ടാക്കിയിരിക്കുന്നത് 4 ടൈപ്പ് ഓഫ് ടിഷ്യൂസ് വെച്ചിട്ടാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ആ 4 ടൈപ്പ് ടിഷ്യൂസ് ഏതൊക്കെയാണെന്ന് ഈ ഒരു പാരഗ്രാഫിലാണ് കൊടുത്തിട്ടുള്ളത്. ദേ ആർ എപ്പിത്തീലിയൽ, കണക്റ്റീവ്, മസ്കുലാർ ആൻഡ് ന്യൂറൽ. അപ്പം ഈ 4 ടിഷ്യൂസും കാണാൻ പറ്റുന്ന ഓർഗൻ എന്ന് പറയുന്നത് ഹാർട്ടാണ്. ഹാർട്ടിൽ നമുക്ക് ഈ 4 ടൈപ്പ് ഓഫ് ടിഷ്യൂസും കാണാൻ പറ്റും. നമുക്ക് ഈ ചാപ്റ്ററിൽ ഒരൊറ്റ ഓർഗാനിസത്തിന്റെ സ്ട്രക്ചറൽ ഓർഗനൈസേഷൻ ആണ് പഠിക്കാനുള്ളത്. ദാറ്റ് ഈസ് ഫ്രോഗ്. ഫ്രോഗിന്റെ മോർഫോളജി ആൻഡ് അനാട്ടമി നമുക്ക് ഡിസ്കസ് ചെയ്യാനുണ്ട്. എന്താണ് മോർഫോളജി, എന്താണ് അനാട്ടമി എന്നൊക്കെ നമ്മൾ പ്ലാൻ കിങ്ഡം ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചപ്പോൾ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. മോർഫോളജി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഓർഗാനിസത്തിന്റെ നോക്കിയാൽ കാണാൻ പറ്റുന്ന ഭാഗങ്ങളെ കുറിച്ചുള്ള പഠനമാണ്. അതായത് അതിന്റെ എക്സ്റ്റേണൽ അപ്പിയറൻസ് എങ്ങനെയാണ്, അതിന്റെ ഷേപ്പ് എങ്ങനെയാണ്, ഇതൊക്കെ നമ്മൾ മോർഫോളജിയിലാണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പം ആനിമലിനെ കുറിച്ച് പഠിക്കുമ്പോൾ ഈ ആനിമലിന്റെ കംപ്ലീറ്റ് മോർഫോളജിയും അതുകൂടാതെ തന്നെ അതിന്റെ ഓരോ ബോഡി പാർട്ടിന്റെ മോർഫോളജിക്കൽ ഫീച്ചേഴ്സും നമുക്ക് പഠിക്കാനുണ്ട്. അതുകൂടാതെ ഈ അനാട്ടമിയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഈ സെയിം ഓർഗാനിസത്തിന്റെ തന്നെ ഇന്റേണൽ മോർഫോളജിയാണ്. അതായത് ഈ ഒരു ഓർഗാനിസത്തിനെ കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തൊക്കെ കാണാൻ പറ്റും തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മൾ അനാട്ടമിയിൽ ഡിസ്കസ് ചെയ്യുന്നത്. സോ അത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോയിൽ പഠിക്കാനുള്ളത്. ഈ ഇൻട്രൊഡക്ഷൻ വീഡിയോയിൽ നിങ്ങൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഡിസ്കസ് ചെയ്യേണ്ടത് ഈ ഒരു ഭാഗം മുതലുള്ള കാര്യങ്ങളാണ്. അതായത് ഇവിടെ ടിഷ്യൂസ്, അതുകൂടാതെ ഓർഗൻ സിസ്റ്റം, ഇതിന്റെയൊക്കെ ഡെഫിനിഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിൽ ടിഷ്യൂ മാത്രമാണ് ബോൾഡ് ആയിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ പഠിച്ചിരിക്കുന്നത് എന്താണ് ടിഷ്യൂ എന്നാണ്. അതുകൂടാതെ ഓർഗൻ സിസ്റ്റം ഒക്കെ നിങ്ങൾ പഠിച്ചു വെക്കണം. നെക്സ്റ്റ് വീഡിയോ മുതൽ നമുക്ക് ഫ്രോഗ് അനാട്ടമി, ഫ്രോഗ് മോർഫോളജി തുടങ്ങിയ ടോപ്പിക്സ് ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാം. ദാറ്റ്സ് ഇറ്റ് ഫോർ ടുഡേ. അപ്പോൾ സ്റ്റഡി ബോട്ടണിയുടെ ടെലഗ്രാം ചാനലും അതുപോലെ ഒരു ഡിസ്കഷൻ ഗ്രൂപ്പും ഒക്കെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഒക്കെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങളൊക്കെ ജോയിൻ ചെയ്യാം. ആൻഡ് താങ്ക് യു. ഗോഡ് ബ്ലെസ് യു ഓൾ. ബൈ.